ഇതൊരു ഇംപെക്സ് കമ്പനിയുടെ ഹോം തിയേറ്ററാണ്. ഇതിൻ്റെ കംപ്ലൈൻറ്റ് ഇത് സൈഡ് സ്പീക്കറിലാണ് ഇതിൽ കംപ്ലൈൻറ്റ് ഉള്ളത്. ഒരു പൊട്ടിപ്പൊരിച്ചിൽ വന്നുകൊണ്ടിരിക്കും. ഈ ഒരു കംപ്ലൈൻറ്റ് സെൻട്രൽ ചാനലിൽ നിന്ന് മാത്രമാണ് വരുന്നത്. ഇതുപോലെ ഇങ്ങനെ ഒരു പൊട്ടിപ്പൊരിച്ചിലോടുകൂടിയുള്ള ശബ്ദം വന്നുകൊണ്ടിരിക്കും. ഇത് സൈഡ് ചാനലിലാണ് ഇപ്പോൾ നിലവിൽ കംപ്ലൈൻറ്റ് വന്നിട്ടുള്ളത്. ഇത് ചില ഹോം തിയേറ്ററുകളിൽ നമ്മൾ ഇതിന് സബ്ബുകൾക്കും കാണാറുണ്ട്. നമുക്കിതൊന്ന് അഴിച്ചു നോക്കാം. ഈ ഒരു ഹോം തിയേറ്ററിൽ മൊത്തത്തിൽ 7 IC ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. 2 IC സബിനും ബാക്കി 5 സൈഡ് ചാനലിലാണ് വരുന്നത്. അതിൽ ഏതാണ് സെൻറ്ററിൻ്റെ എന്നുള്ളത് നമ്മൾ നോക്കി മനസ്സിലാക്കിയിട്ട് നമ്മൾ ആ IC ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് ആ IC നമ്മളൊന്ന് മാറ്റി നോക്കണം. TDA 2030 നമ്പറിൽ വരുന്ന IC ആണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. സാധാരണ ഒരുവിധം ഹോം തിയേറ്ററുകളെല്ലാം ഈ IC തന്നെയാണ് ഉപയോഗിക്കാറുള്ളത്. ഇത് പുതിയ IC ആണ്. ഇതൊന്ന് നമുക്ക് മാറ്റി നോക്കാം. ICയുടെ ലെഗുകളൊക്കെ വളഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് റെഡിയാക്കിയതിന് ശേഷം വേണം നമ്മൾ PCBയിലേക്ക് സെറ്റ് ചെയ്യാൻ. സോൾഡറിങ് ചെയ്യുമ്പോഴേ മാക്സിമം ശ്രദ്ധിച്ചിട്ട് വേണം സോൾഡർ ചെയ്യാൻ. ICൻ്റെ ലെഗുകൾ തമ്മിൽ പരസ്പരം ഷോർട്ടാവാതെ മാക്സിമം ശ്രദ്ധിച്ചിട്ട് വേണം സോൾഡർ ചെയ്യാൻ. ഇനി നമുക്കിതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. സെൻട്രൽ ചാനൽ സ്പീക്കർ കൊടുത്തിട്ട് നമുക്കിതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മൾ മാറ്റിയിട്ടുള്ള ICയിൽ വിരലുകൊണ്ടൊന്ന് ടച്ച് ചെയ്ത് നോക്കാം. ഓഡിയോ വളരെ ക്ലിയറായിട്ട് തന്നെ ഇപ്പോൾ വരുന്നുണ്ട്. വളരെ ക്ലിയറാണ് ഓഡിയോ. ബാക്കിയുള്ള ചാനലിലും നമ്മൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ബാക്കിയുള്ള ചാനലൊക്കെ വളരെ ക്ലിയറാണ്, അതൊക്കെ പക്കയാണ്. ഇപ്പോൾ സെൻട്രൽ ചാനലും വളരെ പക്കയാണ്. നമുക്ക് സെറ്റ് ചെയ്തതിന് ശേഷം ഒന്ന് വർക്ക് ചെയ്ത് നോക്കാം. ഇനി നമുക്കതിൻ്റെ സെൻട്രൽ ചാനലിൽ സ്പീക്കർ കൊടുത്തതിന് ശേഷം ഒരു സോങ് നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. വളരെ ക്ലിയർ ആയിട്ട് തന്നെ സോങ് പ്ലേ ആയിട്ടുണ്ട്. ഇപ്പോൾ സെൻട്രൽ ചാനലെല്ലാം വളരെ ക്ലിയർ ആയിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്.